എൻ്റെ പേര് ആൻസി. ഞാൻ ജിനൂസ് അക്കാദമിയിലെ റീസെൻ്റ് OET വിന്നറാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ, ഇപ്പം നിങ്ങൾ OET ഒരു ബിഗിനറോ റിപ്പീറ്ററോ അല്ലെങ്കിൽ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചതുകൊണ്ട് എനിക്ക് ഒരിക്കലും OET ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് കരുതി വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയോ ആണെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് സ്ട്രോങ്ലി സജസ്റ്റ് ചെയ്യുകയാണ് ജിനൂസ് അക്കാദമി ഇസ് ദ ബെസ്റ്റ് ഓപ്ഷൻ ഫോർ OET. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിനൂസ് അക്കാദമിയിൽ ഞാൻ ജോയിൻ ചെയ്യുന്നതിനേക്കാൾ മുൻപ് തന്നെ ഞാൻ 2 times OET അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട് വേറെ അക്കാദമിയിൽ പഠിച്ചിട്ട്. പക്ഷേ അത് അപ്പോഴും എനിക്ക് മാർക്കൊന്നും ഒരിക്കലും കൂടുന്നുണ്ടായില്ല, മാർക്കൊക്കെ വളരെയധികം കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഡിസൈഡ് ചെയ്തു ജിനൂസ് അക്കാദമിയിൽ ഒന്ന് പോയി ജോയിൻ ചെയ്ത് നോക്കാം, കാരണം എനിക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി നല്ലൊരു അക്കാദമി ആയിരിക്കും തോന്നി. അങ്ങനെ ജിനൂസ് അക്കാദമിയിൽ ഞാൻ 2 months OET ഓഫ്ലൈൻ കോഴ്സാണ് എടുത്തത്. അങ്ങനെ ഞാൻ അവിടെ പോയി. അവിടെ പോയപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിനൂസ് അക്കാദമിയിൽ നമുക്ക് 4 modules ഈക്വൽ ഇമ്പോർട്ടൻസോട് കൂടിയാണ് നമുക്ക് അവർ പഠിപ്പിച്ചു തരണേ. ഓരോ ട്യൂട്ടേഴ്സും അവരുടെ കയ്യിൽ നിന്ന് അവർക്ക് നമുക്ക് വേണ്ടി ഓരോ സ്റ്റുഡൻസിന് വേണ്ടി ചെയ്യാവുന്നതിൻ്റെ എഫേർട്ടിൻ്റെ മാക്സിമം അവർ നമുക്ക് വേണ്ടി ചെയ്തു തരും. പിന്നെ എനിക്ക് ഓരോ മൊഡ്യൂളിനെ കുറിച്ചും പറയുന്നുണ്ട്, ഓരോ ട്യൂട്ടേഴ്സിനെ കുറിച്ചും അവിടുത്തെ പറയുന്നുണ്ട്. കാരണം അത്ര നല്ല ട്യൂട്ടേഴ്സ് ജിനു മാം, നമുക്ക് അത്ര നല്ല ട്യൂട്ടേഴ്സിനെയാണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടെ എല്ലാ മൊഡ്യൂൾസും വിത്ത് മലയാളം എക്സ്പ്ലനേഷനോട് കൂടി തന്നെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാവും, എങ്ങനെ പോയാലും മനസ്സിലാവും എങ്ങനെയാണ് നമ്മളതിലെത്തിച്ചേരുന്നത് ആൻസേഴ്സ് ആണെങ്കിലൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത് ജിനു മാമിൻ്റെ സ്പീക്കിംഗ് സെഷനെ കുറിച്ചാണ്. അപ്പോൾ എനിക്ക് അവിടെ ജോയിൻ ചെയ്യുന്നേക്കാൾ മുമ്പ് എനിക്ക് അറിയാനുണ്ടായിരുന്നില്ല എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു ടാസ്ക് ബൈ ടാസ്ക് എൻ്റർ ചെയ്യേണ്ടത് എന്തെന്നും, പിന്നെ എങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നൊക്കെ. അതൊക്കെ ജിനു മാമിൻ്റെ ക്ലാസ്സിൽ ജിനു മാം പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ജിനു മാമിൻ്റെ ക്ലാസ്സിൽ തന്നെ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മാമിനോട് ചോദിക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ക്ലാസ് ടൈമിലുണ്ടെങ്കിൽ മാമിനോട് ചോദിച്ചാൽ ഉറപ്പായിട്ടും മാം അത് ക്ലാരിഫൈ ചെയ്തിട്ട് തന്നെയാണ് മാം മുന്നോട്ടുള്ള ക്ലാസ് എടുക്കാറ്. അപ്പോൾ അത് വളരെയധികം ഉപകാരപ്രദമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ജിനു മാമിനോട് വളരെയധികം താങ്ക്സ് അറിയിക്കുന്നു. ജിനു മാം താങ്ക് യു സോ മച്ച്. പിന്നെ അടുത്തതായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത് ശ്രീലക്ഷ്മി മാമിനോടാണ്. ശ്രീലക്ഷ്മി മാം ഇതുപോലെ തന്നെയാണ് സ്പീക്കിങ്ങിൻ്റെ സെഷനാണ് എടുത്തുകൊണ്ടിരുന്നത്. ആളും ഇതുപോലെ തന്നെ എങ്ങനെയാണ് മാം പറഞ്ഞു തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് നമ്മൾ സിനാരിയോ വെച്ചിട്ട് നമ്മളെങ്ങനെ ഓരോ ടാസ്ക്കും ഹാൻഡിൽ ചെയ്യണം, എങ്ങനെയാണ് നമ്മളത് ഒരു ടാസ്ക് നമ്മുടെ കയ്യിൽ കിട്ടി എങ്ങനെ അത് അവതരിപ്പിക്കണം ഒക്കെ വ്യക്തമായിട്ട് തന്നെ മാമും പറഞ്ഞു തരും. അപ്പോൾ നമുക്കും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ ചോദിക്കാം, മാം അത് ക്ലാരിഫൈ ചെയ്തു തരും. മാമിൻ്റെ ആ ക്ലാസ്സും എനിക്ക് വളരെയധികം ക്ലാസ്സസൊക്കെ എനിക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് ശ്രീലക്ഷ്മി മാമിനോടാണ് താങ്ക്സ് അറിയിക്കുന്നത്. താങ്ക് യു സോ മച്ച് ശ്രീലക്ഷ്മി മാം. റീഡിങ് ക്ലാസ് ഞങ്ങൾക്ക് എടുത്തുകൊണ്ടിരുന്നത് ജിനൂസ് അക്കാദമിയിൽ ജോയൽ സാറാണ്. ജോയൽ സാറ് റീഡിങ്ങിനും ലിസണിങ്ങിനൊക്കെ സ്പെഷ്യൽ ടിപ്സും ട്രിക്സൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട് ക്ലാസ്സിൽ. പിന്നെ മലയാളം എക്സ്പ്ലനേഷനോട് കൂടിയാണ് ക്ലാസ്സുകളൊക്കെ പോയിരുന്നത്. അപ്പോൾ നമുക്ക് സാർ പറഞ്ഞും തരും എങ്ങനെയാണ് നമ്മൾ ഓപ്ഷൻസിനെ എലിമിനേറ്റ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് അത് ഫൈനലായിട്ട് ആൻസറിലേക്ക് എത്തിച്ചേരേണ്ടതെന്നും ഒക്കെ സാർ പറഞ്ഞു തരും. അതൊക്കെ വളരെയധികം ഉപകാരപ്രദമായിരുന്നു. പിന്നെ നമുക്ക് എല്ലാ ആഴ്ചയിലും നമുക്ക് മോക്ക് പോകേണ്ട ഓരോ മൊഡ്യൂളുടെയും അതൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. നമുക്ക് റിയൽ ആയിട്ടുള്ള എക്സാമിലേക്ക് നമ്മളിപ്പോൾ എക്സാം ഹോളിലേക്ക് കയറുമ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ ഈ മോക്കൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ടെൻഷനൊക്കെ വളരെയധികം കുറയും. കാരണം നമ്മൾ എല്ലാ ആഴ്ചയും ഇങ്ങനെ മോക്ക് അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ടെൻഷൻ അത് വളരെയധികം കുറയുന്നൊരു ഫീലാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത് ജോയൽ സാറിനോടാണ്. താങ്ക് യു സോ മച്ച് ജോയൽ സാർ. പിന്നെ അടുത്തതായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത്, ഞങ്ങൾക്കവിടെ ഒരുപാട് ട്യൂട്ടേഴ്സ് ഉണ്ട്. അവരെല്ലാവരും വളരെയധികം സപ്പോർട്ടീവും വളരെയധികം ഫ്രണ്ട്ലിയുമായിരുന്നു. ഞാൻ മാംസിനോട് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. എൻ്റെ വാക്കുകൾ എത്ര നേരം കേട്ട എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. അപ്പം ഇതിന് മാം ഫൈനലായിട്ട് ഒന്നുകൂടി ഞാൻ താങ്ക്സ് പറയുകയാണ്. താങ്ക് യു ഫോർ ദിസ് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി.